ഹലോ നമസ്കാരം, എല്ലാവർക്കും മല്ലൂസ് കുക്കിംഗ് വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പ് പായസമാണ്. 500 ഗ്രാം പരിപ്പ് എടുത്ത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ മധുരത്തിന് വേണ്ടി ശർക്കര എടുക്കാം. ഇവിടെ ഞങ്ങൾ എടുക്കുന്നത് 5 പീസ് ശർക്കരയാണ്. പിന്നെ അത്യാവശ്യം വെള്ളം ഒഴിച്ച് അതൊരു ശർക്കര പാനിയാക്കി മാറ്റാം. അപ്പോൾ നമ്മൾ മിൽമയുടെ നെയ്യെടുത്ത് 3-4 ടീസ്പൂണോളം പാത്രത്തിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി എടുത്തു വെച്ച പരിപ്പ് നെയ്യൊഴിച്ച പാത്രത്തിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. റോസ്റ്റ് ആയതിനു ശേഷം നമ്മൾ നമ്മുടെ പരിപ്പ് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മളെ പരിപ്പ് ഒന്ന് വെന്ത് കഴിയുമ്പോൾ ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. ഈ ഒരു പരിഭവമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ശർക്കര പാനി അതിലോട്ട് ഒഴിക്കാം. അരിച്ചിട്ടാണ് ഒഴിക്കേണ്ടത്. ഇതേപോലെ വരും ശർക്കര പാനിയൊക്കെ ഒഴിച്ചതിന് ശേഷം. പിന്നെ നമ്മുടെ KLFൻ്റെ കോക്കനട്ട് മിൽക്ക് പൗഡർ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാക്കറ്റ് പൊട്ടിച്ച് വെള്ളം ചൂടാക്കണം. അതിലോട്ട് ഈ പൊടി ഇടാം. അപ്പോൾ ഇതിലോട്ട് ഞങ്ങൾ 100 ഗ്രാം കോക്കനട്ട് മിൽക്ക് പൗഡറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പായസത്തിലോട്ട് തേങ്ങാപ്പാൽ ഒഴിക്കാം. അത് കഴിഞ്ഞ് നമ്മളൊരു പാൻ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മുടെ കാഷ്നട്ടൊക്കെ ഒന്ന് വറുത്തെടുക്കാം. ഒരു ബ്രൗൺ കളറാകുമ്പോൾ മാറ്റി നമ്മൾക്ക് പായസത്തിലോട്ടിടാം. അതേപോലെ മുന്തിരി നമ്മളൊന്ന് വറുത്തെടുത്ത് ബബിൾസ് പോലെ ആവുമ്പോൾ അതിലോട്ടിടാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തും ഇതേപോലെ വറുത്ത് പായസത്തിലോട്ടിടാം. നല്ല സ്വാദിഷ്ടമായ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.